ജീവിതം എന്ന് പറയുന്നത് ഒരു സിനിമ പോലെയാണ്. നമ്മളാണ് അതിലെ ഹീറോസ്. അച്ഛൻ പ്രൊഡ്യൂസർ, നമുക്ക് വേണ്ടി പൈസ മുടക്കുന്ന ആള്. അമ്മ ഡയറക്ടർ, എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്നു. നാട്ടുകാര് ക്യാമറാമാന്, നമ്മൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ഇതൊക്കെ ഒരു ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നു. അയൽവാസികള് എഡിറ്റർമാര്. ഈ നാട്ടുകാര് ക്യാമറയിൽ ഒപ്പിയെടുത്ത എല്ലാ കാര്യങ്ങളും വെച്ച് എഡിറ്റ് ചെയ്തിട്ട് നമ്മളെ വീട്ടിലേക്ക് എത്തിക്കുന്നു. പിന്നെ നാട് മുഴുവൻ പറഞ്ഞു പരത്തുകയും ചെയ്യുന്നു. എല്ലാത്തിനും അതൊരു അവസ്ഥ അല്ലേ? ഒന്നും ശരിയല്ലട്ടാ.